ഓരോ യാത്രയിലും ഓരോ ഓർമ്മപ്പെടുത്തലാണ്. ഇനിയും ഒരുപാട് ദൂരെ പോകാനുണ്ട് എന്നുള്ള ഓർമ്മപ്പെടുത്തലും. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ തൊമ്മൻകുത്താണ്. ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം ഇട്ട അതേ ഞായറാഴ്ച ദിവസത്തെ തന്നെ ബാക്കി വീഡിയോസാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ആനച്ചാടിക്കുത്തൊക്കെ പോയി അവിടത്തേക്ക് എൻജോയ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ നിന്നൊരു 4-5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഈ തൊമ്മൻകുത്തേക്ക്. അവിടത്തെ അങ്ങോട്ട് വന്നതാണ്. ഇതൊരു കാട്ടിലേക്കുള്ളൊരു എൻട്രൻസ് ആട്ടാ. കാരണം വലിയൊരു കാടാണ്. 10-22 കിലോമീറ്ററോളം ദൂരമുണ്ട് ഈ കാട്ടിലേക്ക്. പക്ഷെ അത്രയും നമ്മളെ കയറ്റിവിടിയൊന്നുമില്ല, കുറച്ച് കയറ്റിവിടുള്ളൂ. ഏകദേശം ഡെമോ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഏകദേശം ഇത്രയും നമ്മൾ കയറ്റിവിടുള്ളൂ. ഫസ്റ്റ് എൻട്രൻസ് വെള്ളച്ചാട്ടമില്ല, അവിടം വരെ ഒന്നും പോകില്ല കേട്ടോ. ഇത് ഒരുപാട് നടക്കാനുണ്ട്. നടക്കുന്നു കഴിഞ്ഞാൽ ശരിക്കും ഒരു കിലോമീറ്റർ പറഞ്ഞാൽ ഒരുപാട് ദൂരമുണ്ട്. നടന്നാണ് നമ്മൾ വിഷമിക്കും. പക്ഷേ എൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുറകോട്ടൊരു ബന്ധം ഉണ്ടാവില്ല. വരുമ്പോൾ നമുക്ക് കഴിക്കാൻ വല്ല കുടിക്കാനോ കഴിക്കാനോ ഒക്കെ എന്തെങ്കിലും കയ്യിൽ കരുതണമെങ്കിൽ നമുക്ക് ബെറ്റർ. നമുക്ക് അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല. പുറത്ത് കടകളൊക്കെ ഉണ്ട്, അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോവാം, അല്ലെങ്കിൽ കൈ കരുതിയിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോകാം. അപ്പോൾ ഇത് നമ്മൾ കയറി കുറച്ചങ്ങോട്ട് നടന്ന് ഇതുപോലെ ഭയങ്കര പാറയും ഇതൊക്കെ ആയിട്ടുള്ള വഴികളാണ്. ഇച്ചിരി കയറി നടക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ ഇത് ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ വന്നേക്ക് ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞ ഉടനെയൊക്കെയാണ്. 13 വർഷം സമയത്തൊക്കെയാണ് കേട്ടോ. അന്നേരം ഇതുപോലെ കൈവരികളൊന്നും കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. നല്ല ഭംഗിയായിരുന്നു. അന്ന് ഇതിനേക്കാളും നല്ല ഭംഗിയായിരുന്നു. പ്രകൃതി ഒരു കനിഞ്ഞൊഴുക എന്ന് പറയില്ല, അതുപോലെയായിരുന്നു. ഒരു സൈഡിൽ കൂടി പുഴകളും ഒഴുകിക്കൊണ്ടിരിക്കുന്നു, കാടുകൾ, വലിയ പാറകളും മലകളും. നല്ല രസമാണ്. എൻ്റെ അടുത്തേക്ക് കയറി കഴിഞ്ഞാൽ നന്നായിട്ട് എൻജോയ് ചെയ്യുക. കാടിനെ ഇഷ്ടപ്പെടുന്നവർ, പ്രകൃതി ഇഷ്ടപ്പെടുന്നവർ, പുഴകളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അത്രയ്ക്ക് നല്ല സ്ഥലമാണ്. ഇപ്പോൾ വെച്ചാൽ മുമ്പ് ഞങ്ങൾ പോയിക്കൊണ്ടപ്പോൾ ഇവിടെ ഒന്നും കൈവരില്ല. നമുക്ക് എവിടെ വേണമെങ്കിലും ഇറങ്ങാമായിരുന്നു. പുഴകളിൽ ഇറങ്ങണേന് അന്ന് ആ പുഴേൻ്റെ സൈഡുകളിൽ കൂടെ തന്നെ നമുക്ക് നടക്കാമായിരുന്നു. അതായിരുന്നു ഏറ്റവും എൻജോയ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് അത്രയും ഈ ഇവിടെ വഴി കൂടെ നടക്കുക എന്നല്ലാണ്ട് നമുക്ക് ആ പുഴയിലേക്ക് ഇറങ്ങാൻ ഒരു 1-2 സ്പേസ് ഉണ്ട്. അല്ലാണ്ട് എല്ലായിടും ഒരു ഇറക്കുന്നില്ല. പക്ഷേ മുമ്പ് അങ്ങനെ ഇല്ലായിരുന്നു, നമുക്ക് ഇറങ്ങാമായിരുന്നു. അന്ന് ഇത്രയും സഞ്ചാരികളും കുറവായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ ഒരുപാട് പേരും മരണപ്പെട്ടിട്ടുണ്ട്. 10-24 പേരോളം ഇപ്പം മരണപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവരെല്ലായിടും അടച്ചു കെട്ടിയേക്കണം. ഇത് കണ്ട് ഇവിടെയൊക്കെ ഞങ്ങൾ പോയ സ്ഥലം പോയിട്ടുണ്ടെങ്കിൽ നടന്നൊക്കെയാണ്. ആ സൈഡിൽ കൂടെ, പുഴേൻ്റെ സൈഡിൽ കൂടെയൊക്കെ നടന്നു പോകുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അന്ന് പോയി എടുത്ത ഫോട്ടോസ് കുറച്ചൊക്കെ ഞാൻ ഇതിനോട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് എല്ലാ പഴയ ഒരു 13 വർഷത്തിന് മുമ്പുള്ള ഫോട്ടോസാണത്. അപ്പോൾ നിങ്ങളൊന്ന് കാണണം. അപ്പോൾ അതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഇതാ നല്ല ഭംഗിയല്ലേ ലോങ്ങിക്കൂടെ കാണാൻ തന്നെ. പുഴ ഒരു സൈഡ് കംപ്ലീറ്റ് ഇങ്ങനെ പുഴ ഇങ്ങനെ ഒഴുകിക്കൊണ്ടേ ഇരിക്കുകയാണ്. നമുക്ക് ഈ സൈഡിൽ കൂടി നമുക്ക് കയറി ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. നല്ല ഭംഗിയുമാണ്. കാടിനെ ആസ്വദിച്ച് നടക്കുന്നവർക്ക് നല്ല രസമാണ്. ഇത് കണ്ട ഇവിടെ മേലിൽ കൂടി ഇങ്ങനെ തട്ടായിട്ട് വെള്ളം ഒഴുകി ഈ പുഴയിലേക്ക് ഒഴുകി പോകുന്ന ഇതാണ് കേട്ടോ. അതാണ് അവിടെ ചെറിയൊരു പാലം പോലെയൊക്കെ കെട്ടിയേക്കുന്നത്. ഇവിടെയൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. ഇത് മേലിലേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും. ഇങ്ങനെ മല ഇങ്ങനെ തട്ടായിട്ട് മേലിൽ നിന്ന് കണ്ട ചെറിയ വെള്ളച്ചാട്ടം ഇതൊക്കെ ഒഴുകി വരുന്നുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇത് ആ വെള്ളത്തിനൊക്കെ എന്താ ഒരു തണുപ്പ്, എന്താ ശുദ്ധമായ വെള്ളം, നല്ല കണ്ണുനീര് പോലത്തെ വെള്ളം. ഇതേ മഴയത്ത് വേരുകൾ കൊണ്ട് തന്നെ പ്രകൃതി സ്റ്റെപ്പ് പണിത് വെച്ചേക്കാണ് കണ്ട. നല്ല ഭംഗിയിൽ സ്റ്റെപ്പൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. ഇത് പ്രകൃതി ഒരുക്കിയ സ്റ്റെപ്പാണ്. അപ്പോൾ നമുക്ക് ഇനി മുമ്പോട്ട് ഒരുപാട് നടക്കാനുണ്ട്. മുഴുവൻ നടക്കണം നിങ്ങളെ കാണിച്ചു തരാൻ നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ട് കുറേശ്ശൊക്കെ കാണിച്ചു തരാം. പറ്റുന്നുള്ളവരൊക്കെ അവിടെ പോവുക. മൂവാറ്റുപുഴയിലാണ്. ഇവിടെ ഈ ഭാഗത്ത് നമുക്ക് ഇറങ്ങാൻ പറ്റുന്നതാണ്. ഇവിടെ ഈ വെള്ളച്ചാട്ടം കണ്ട, ഇവിടെ എല്ലാവർക്കും കുളിക്കാനും ഇറങ്ങാനൊക്കെ ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അത് നല്ല ഒഴുക്കുള്ള സമയത്ത് അവർ ഇറക്കുമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ഇറങ്ങാനും അങ്ങോട്ട് കുളിക്കാനും, ഇവിടെ കുട്ടികളും ഒക്കെ കുളിക്കാനും ഇറങ്ങുന്നുണ്ട്. ജസ്റ്റ് സ്പീഡിലെടുത്ത് ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ. അപ്പോൾ അവരെയൊക്കെ അവരത് ബുദ്ധിമുട്ടാകരുതല്ലോ എന്നോർത്താണ് പെട്ടെന്ന് എടുത്തു പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കാണാൻ എന്ത് ഭംഗിയല്ലേ. ഈ പാറേൻ്റെ പുറത്തൊക്കെ കയറിയിരിക്കാനും അവിടെ സമയം സ്പെൻഡ് ചെയ്യാനും ആ ഒരു കാറ്റിലും ആ ഒരു പ്രത്യേക ഒരു സൗന്ദര്യം തന്നെയാണ് കാടിന്.
കാടിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ അതിനെ പ്രകൃതി ഇഷ്ടമുള്ളവർക്ക് എത്ര പറഞ്ഞാലും മതിയാവത്തില്ല. അപ്പോൾ ഇത് ഇനിയും ഞങ്ങൾ മുമ്പോട്ട് പോവാണ്. കുറച്ചുകൂടി മുമ്പിലേക്ക് നമുക്ക് പോകാനുണ്ട്. അപ്പോൾ അവിടെ കൂടി പോയിട്ട് എൻഡ് കാണിച്ചു തരാം. ഇതിവിടെ വ്യൂ പോയിൻ്റാണ്. ഇവിടെ നിന്ന് നമുക്ക് കാണിച്ച വെള്ളച്ചാട്ടത്തിൻ്റെ മേൽഭാഗമാണ്. ആ വ്യൂ പോയിൻ്റ് അവിടെ നിന്ന് നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ മേലിലെ ഭാഗമൊക്കെ കാണാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഷെഡ് ദ്രവിച്ചിരിക്കണ കാരണം അതിലേക്ക് കയറ്റുന്നില്ല, അതിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഇതാ വീണ്ടും ഞങ്ങൾ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പൈസയൊക്കെ തളർന്ന് നടന്ന് നല്ലപോലെ തളർന്ന് വിഷമിച്ചു. ഞാനും തളർന്നപ്പോൾ അതുമാണെങ്കിൽ ഉറങ്ങി. അതും ആരെയും പോകണില്ല, അതുകൊണ്ടാണ് ടക്കി എടുക്കാത്തത്. വിളിച്ചിട്ട് ചെല്ലണില്ല. ഉമ്മി മതി എന്നും പറഞ്ഞ് തോളെ തന്നെ കിടക്കും. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് വിഷമിച്ചിട്ടുണ്ട്. എന്നാലും നമുക്ക് കാണാൻ ഇവിടെ യാത്രകളോട് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വീണ്ടും അതൊന്നും ഒരു പ്രശ്നമല്ല എന്ന രീതിയിൽ വീണ്ടും നടക്കുവാണ് അങ്ങനെ. അപ്പോൾ അതും ഇപ്പോൾ എൻ്റെ കൂടെ സൗണ്ട് കൊടുക്കുമ്പോൾ എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ അതിനെ ബൗ എന്നൊക്കെ പറഞ്ഞ് കേൾപ്പിക്കുന്നുണ്ട് അതുക്കുട്ടന് പനിയാണ്, അതുകൊണ്ട് ഇച്ചിരി ചിത്താന്തൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ വീണ്ടും നമ്മൾ നടന്ന് കാലും കൈയൊക്കെ കൊഴിഞ്ഞു. ഐഷു മോളാണ് ഇപ്പോൾ ഇങ്ങനെ നടക്കാനാണെങ്കിൽ ഞാൻ ഇനി ഇങ്ങോട്ട് വരില്ല കേട്ടാ എന്ന് പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. ഏകദേശം നമ്മൾ എൻ്റെ എത്താറായിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ഉണ്ടല്ല, അവർ ഒരു പരിധി വരെ നമുക്ക് കയറ്റി വിടുള്ളൂ എന്ന് പറഞ്ഞല്ലോ. ബാക്കി അങ്ങോട്ട് അവിടെ അവർ കയറ്റി വിടുന്നില്ല. അങ്ങോട്ട് കൊടുങ്കാടാണ് അതിൻ്റെ ഉള്ളിലേക്ക്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് സഞ്ചാരികളെ കയറ്റി വിടില്ല. അത്ര മാത്രമേ ഉള്ളൂ. അത്ര മാത്രമല്ല, ഒത്തിരി കൂടി ഉണ്ട്. ഇപ്പോൾ ഞാൻ അവിടെ കാത്തു നിന്നാണ് കുട്ടികളെ. ഒരു ഇച്ചിരി കൂടി മുമ്പോട്ട് പോകാനുണ്ട്. ഇതിപ്പം നമ്മൾ ഒരുപാട് ഉയരത്തിലെത്തിയിട്ടുണ്ട്. നല്ല ഉയരത്തിലാണ്. ഒരുപാട് ആൾക്കാർ ഇതുപോലെ വന്നും പോയി നിൽപ്പുണ്ട്. ഇതെവിടെയും ചെറിയ വെള്ളച്ചാട്ടം പോലെയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇത് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ രാവിലെ മുതൽ പോയിട്ട് ഒരു വൈകുന്നേരം വരെയൊക്കെ അവിടെ സ്പെൻഡ് ചെയ്യാം. പക്ഷേ ഭക്ഷണമൊക്കെ നമുക്ക് കൊണ്ടുപോകണമെന്ന് മാത്രം കേട്ടോ. മുമ്പ് ഞങ്ങൾ പോയിക്കൊണ്ട സമയത്ത് ഇവിടെ ആൾക്ക് വലിയ ട്രാവലൊക്കെ വന്നിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി അവിടെ തന്നെ കഴിക്കുമായിരുന്നു കേട്ടോ. ഇതാണ് എൻ്റെ ഇവിടം വരെയുള്ളൂ, ഇനി അങ്ങോട്ടില്ല കേട്ടോ. ഇനി അങ്ങോട്ട് അവർ കയറ്റി വിടില്ല. ഇവിടെ ഷെഡിൽ സെക്യൂരിറ്റി ഇരിപ്പുണ്ട്. അവിടെ സെക്യൂരിറ്റി ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ സെക്യൂരിറ്റി ഉണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് കടത്തി വിടില്ല. അവിടെ കൊടുങ്കാടാണ്, അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇവിടെ മുതൽ നമുക്ക് കാണാൻ ആസ്വദിക്കാം. പക്ഷേ അങ്ങോട്ടൊന്നും ഇറക്കുന്നില്ല. അവിടേക്ക് ഇനിയിപ്പോൾ മഴ ഇത്ര ശക്തമായത് കൊണ്ടാണോ ഇവിടെ കൂടി ആ സൈഡ് അൽഫി നിൽക്കുന്ന സൈഡ് കണ്ട അവിടെ കൂടിയൊക്കെ താഴത്തേക്ക് ഇറങ്ങി പോകാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരവിടെയൊക്കെ കെട്ടി അടച്ച് വെച്ചേക്കാണ്. അതെന്താണ് അങ്ങനെ എല്ലായിടം കിട്ടി വെച്ചേക്കണേന്ന് അറിയില്ല. പക്ഷേ കുറച്ചൊക്കെ കൂടി ഓപ്പൺ ആക്കിയിട്ടായിരുന്നെങ്കിൽ നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാമായിരുന്നു. പിന്നെ ഒരുപാട് അപകടങ്ങൾ നടക്കണതുകൊണ്ടായിരിക്കാം അവരെല്ലായിടവും കെട്ടി ആയിട്ട് നിൽക്കുന്നത്. എന്നാലും നമുക്ക് ഈ പുഴയൊക്കെ കാണുമ്പോൾ ഒന്ന് ഇറങ്ങാനോ ഒന്ന് കാല് നനക്കാനൊക്കെ തോന്നും അല്ലേ. പക്ഷെ എല്ലാവരും ഇതുപോലെ ചാടി ഇറങ്ങി അവർ സെക്യൂരിറ്റി ഇറങ്ങരുത്, അവിടെ ഇറങ്ങരുതെന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ഇറങ്ങാതിരിക്കുക. അപ്പോൾ അവർ ഒരുപാട് അപകടങ്ങളുള്ള സ്ഥലങ്ങളായിരിക്കുമല്ലോ അവർ ഇറങ്ങരുത് എന്ന് പറയണത്. അതുകൊണ്ട് നമ്മൾ ഇറങ്ങാതിരിക്കണമെങ്കിൽ ഏറ്റവും നല്ലത് നമുക്ക് അനുവദിച്ച സ്ഥലങ്ങളിൽ നമുക്ക് ഇറങ്ങാം, ആസ്വദിക്കാം. അപ്പോൾ നമുക്ക് പ്രകൃതിയെ നമുക്ക് ഇതുപോലെ നിറഞ്ഞു നിർത്താം. എന്ത് ഭംഗിയാണ്. എനിക്ക് പച്ചപ്പിനോട് ഭയങ്കര ഇഷ്ടമാണ്. ആദൂന് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് ഫ്രീ ആയി. കുറേ നേരം അൽഫി മോളായിരുന്നു കേട്ടോ ക്യാമറ ചെയ്ത് വെച്ച്. അപ്പോൾ അൽഫീനെ അവൾ ഫ്രീ ആയി, എനിക്ക് വയ്യ ഇനിയെന്നും പറഞ്ഞ് അവൾ എന്നെ ഏൽപ്പിച്ചതാണ്. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഇറങ്ങുവാണ്. പക്ഷേ ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഒരുപാട് വൈകുന്നേരം ഇല്ലെങ്കിൽ അവിടുത്തെ കഴിഞ്ഞില്ല വന്നത്, അതുകൊണ്ട് തന്നെ ഒരുപാട് ലേറ്റായിരുന്നു. എന്നാലും കുറച്ചേരൊക്കെ അങ്ങോട്ട് സ്പെൻഡ് ചെയ്ത്. അപ്പോൾ പിള്ളേർ ഞങ്ങൾക്ക് ഇവിടെ വെള്ളത്തിലിറങ്ങിയാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാ. ഇവിടെ നിന്നൊക്കെ ഞങ്ങൾ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ആ ഒരു മരത്തിൻ്റെ ചുവട്ടിലൊക്കെ പക്ഷേ അവിടെ നിന്ന് ഇപ്പോൾ എടുപ്പിക്കുന്നില്ല. ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ആഡ് ചെയ്യാവേ. ഫോട്ടോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമായോ എന്ന് പറയണേ, കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഈ കാടുകളെയും പുഴകളെയും സ്നേഹിക്കാത്തതായിരുന്നു. ഇപ്പോൾ ഈ കാണിച്ച മരം ഉണ്ടല്ലോ, അതിൽ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. അതാണ്ട് കുറച്ച് കൂടുതലായിട്ട് ആ മരം എടുത്ത് കാണിച്ചത്. അതിൻ്റെ ഫോട്ടോസ് ഞാൻ വഴിയെ വിട്ടത് ബാക്കിൽ ഇട്ടിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇതാ ഞങ്ങൾ താഴത്തേക്ക് തന്നെ പോവുകയാണ്.
ഇവിടെ ഞാൻ ഈ വലിയ പാറയിൽ നിന്നപ്പോൾ ശരിക്കും അങ്ങ് വന്നപ്പോൾ ഒന്ന് കാല് തെന്നിയായിരുന്നു. താഴത്തേക്ക് ശരിക്കും അപ്പോൾ വെള്ളച്ചാട്ടത്തിലേക്ക് അന്ന് വീഴേണ്ടതായിരുന്നു. ഇന്നല്ല കേട്ടോ, അന്ന് ഇങ്ങ് വന്നപ്പോൾ ഒന്ന് അന്ന് ഇതുപോലെ ഷെഡൊന്നും കെട്ടിയിട്ടില്ലായിരുന്നു, വീഴേണ്ടതായിരുന്നു. പക്ഷേ ഭാഗ്യത്തിന് വീണില്ല. അവിടെ അങ്ങനെ പഴയ നമ്മൾ പലതും ഇങ്ങനെ യാത്ര കാണുമ്പോൾ നമുക്ക് പലതും പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. അങ്ങനെ ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സ്ഥലങ്ങളിലൊന്ന് തന്നെയായിരുന്നു കേട്ടോ ഇത്. നല്ല തെളിഞ്ഞ വെള്ളമാണ്. അപ്പോൾ ഐശുവിനൊക്കെ അവിടെ നിന്ന് പോരാനേ തോന്നുന്നുണ്ടായില്ല. പിന്നെ വെള്ളം കണ്ടതിന് പിന്നെ പോരാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് അതിനൊക്കെ നിന്ന് അവരൊക്കെ കുറച്ചേരൊക്കെ അവിടെ നീന്തി കളിക്കുകയൊക്കെ ചെയ്ത് ഇറങ്ങി. എന്ന് വെച്ചാൽ കാലൊക്കെ മാത്രം നനച്ചുള്ളൂ. പിന്നെ ഉടുപ്പൊന്നും നമ്മൾ വേറെ എക്സ്ട്രാ ഒന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ അധികം സമയം 6 മണിയൊക്കെ ആയി. പിന്നെ ഒരു സെക്യൂരിറ്റി സമയം കഴിയാറായി. പിന്നെ നമ്മുടെ ഇറങ്ങിയിട്ട് കാര്യമില്ല. പിന്നെ അവിടെ നിൽക്കാനും സമയമില്ല. ഇതാണ് നമ്മുടെ വഴി. കണ്ടോ, ഈ കല്ലിൽ നടന്ന് നമ്മൾ പോകണം. ഫുൾ ഇങ്ങനത്തെ വഴി തന്നെയാണ് കേട്ടോ. അപ്പം നടന്ന് നമ്മൾ കുറച്ച് വിഷമിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ തൊമ്മൻകുത്തിൻ്റെ ഡെമോ അവർ പണിത് വെച്ചേക്കുന്നതായിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അതേ അറ്റത്തൊരു മരം കണ്ട എന്ത് ഭംഗിയിലാണ് അവർ ചെയ്ത് വെച്ചേക്കണത്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അതങ്ങനെ പുറത്തേക്ക് ഇറങ്ങി, എൻട്രൻസ് പുറത്തേക്ക് ഇറങ്ങിയായിരുന്നു. പിന്നെ എൻട്രൻസ് ഫീസ് പറഞ്ഞില്ലല്ലോ. എൻട്രൻസ് ഫീസ് വലിയ ആൾക്കാർക്ക് 40 രൂപ, കുട്ടികൾക്ക് 20 രൂപ കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിച്ചേക്കണേ. എന്നാലേ ഞാൻ അയക്കുന്ന ഓരോ പുതിയ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അതേ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവർക്കും കുഴിമന്തിയൊക്കെ വാങ്ങിച്ചു കൊടുത്ത്, പിള്ളേർക്കൊക്കെ കുഴിമന്തിയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അതാ ഞങ്ങൾ വീട്ടിലേക്ക് പോരുവാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്. ലാസ്റ്റ് ഞാൻ ഫോട്ടോസ് ഇട്ടിട്ടുണ്ടേ, കാണാൻ മറക്കരുതേ. ബായ്.